ഹലോ എവ്രിവൺ, ഇന്ന് ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു നാടൻ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനായി രണ്ട് സാധനങ്ങളാണ് ആവശ്യമുള്ളത്: ചക്കക്കുരു, അതുപോലെ തന്നെ കായ. പച്ചക്കായ ചെറുതായാലും വലുതായാലും ഉപയോഗിക്കാം. ഇതിലേക്ക് ഞാൻ ചെറിയ കായയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. ചക്കക്കുരുവിൻ്റെ ആ ബ്രൗൺ കളറൊന്നും ഞാൻ കളയാറില്ല. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, എരിവ് നോക്കിയിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ആണ് ഇതിൽ കൂടുതലായി മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് മുളക് പൊടി കുറച്ചാലും കുരുമുളക് കുറച്ചധികമായി തന്നെ ഇടുക. അല്പം മാത്രം വെള്ളം ചേർത്ത് അടുപ്പിലേക്ക് വയ്ക്കുക. ഒരു അഞ്ചോ ആറോ വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രമേ കുക്കർ ഓപ്പൺ ചെയ്യാവൂ. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ അല്പം ഉടച്ചു കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ചിരകിയ തേങ്ങ ഒരു പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നുകൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് അല്പം ഉടച്ചും കൊടുക്കുക. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കടുകും വെളുത്തുള്ളിയുമാണ് ഞാൻ താളിച്ചൊഴിക്കുന്നത്. ഇനി ഇത് ഒന്ന് അടുപ്പിൽ നിന്ന് മാറ്റി താളിക്കാനായി വയ്ക്കാം. ഇതുപോലെ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഈ എണ്ണയിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. അതൊരു ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്യാം. ഇതുപോലെ താളിക്കുകയാണെങ്കിൽ രണ്ട് തവണ താളിക്കാൻ വയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കടുക് കരിഞ്ഞു പോകുന്നില്ല, പേടിയൊന്നും വേണ്ട. ഇതുപോലെ തന്നെയാണ് ഞാൻ സ്ഥിരമായി താളിക്കാറ്. ഇപ്പോൾ അത് കറിയിലേക്ക് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഒരു ഫേവറേറ്റ് സൈഡ് ഡിഷാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വീഡിയോക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായും കാണുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.